എല്ലാവർക്കും ശുഭദിനം. ബേക്കൽ ഗോകുലം ഗോശാലയുടെ മൂന്നാം ദിവസമായ ദീപാവലി സംഗീതോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായ ഇന്നത്തെ സംഗീത കച്ചേരികൾ ആരംഭിക്കുകയാണ്. നന്ദി മണ്ഡപം സംഗീതാർച്ചനയുടെ ആദ്യത്തെ സംഗീതാർച്ചന നടത്തുന്നത് ശ്രീമതി ഉഷ വിജയകുമാർ. 13 വയസ്സിൽ തൻ്റെ ഗോട്ടുവാദ്യം പഠനം ആരംഭിച്ച് മന്നാർഗുഡി സാവിത്രി അമ്മാളുടെ കീഴിൽ ഗോട്ടുവാദ്യ പഠനം തുടങ്ങി. CCRT ഫെലോഷിപ്പ് ഹോൾഡറായ ബൂഥലൂർ കൃഷ്ണമൂർത്തി ശാസ്ത്രികൾ അവരുടെ കീഴിൽ ഉപരിപഠനം നടത്തിയിരുന്നു. 1997 AR 1977 ആകാശവാണിയിലെ സ്റ്റാഫായി സേവനം ആരംഭിച്ച ശ്രീമതി ഉഷ വിജയകുമാർ 2012 റിട്ടയർഡായി. ആകാശവാണി ടോപ്പ് ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. ലൈറ്റ് മ്യൂസിക് കമ്പോസിങ്ങിനും ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. ശ്രീമതി ഉഷ വിജയകുമാറിനെ നന്ദി മണ്ഡപത്തിൻ്റെ സംഗീതവേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ഉഷ വിജയകുമാറിന് വയലിൻ പക്കമേളം ഒരുക്കുന്നത് ശ്രീ വയല രാജേന്ദ്രൻ. KS ശിവൻകുട്ടി മാഷ്ടെയും ഡോക്ടർ ഹരി മാഷ്ടെയും കീഴിൽ വയലിൻ ആദ്യ പഠനം തുടങ്ങി. സ്വാതി തിരുനാൾ കോളേജിൽ നിന്ന് ഗാനപ്രവീണ പൂർത്തിയാക്കിയ അദ്ദേഹം കിളിമാനൂർ ത്യാഗരാജൻ സാറിൻ്റെയും തൃശൂർ C രാജേന്ദ്രൻ സാറിൻ്റെയും കീഴിൽ ഉപരിപഠനം നടത്തി. ആകാശവാണി ഗ്രേഡ് ആർട്ടിസ്റ്റ് കൂടിയായ ശ്രീ വയല രാജേന്ദ്രൻ കേരള കലാമണ്ഡലം മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ HOD ആയി വിരമിച്ചു. ശ്രീ വയല രാജേന്ദ്രനും നന്ദി മണ്ഡപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ശ്രീമതി ഉഷ വിജയകുമാറിന് മൃദംഗത്തിൽ പക്കവാദ്യം ഒരുക്കുന്നത് ഡോക്ടർ അനിലക്കാട് R ജയകൃഷ്ണൻ. സൈബർ ഫോറൻസിക് കൺസൾട്ടൻ്റ് കൂടിയായ ഇദ്ദേഹം ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. സൈബർ ഫോറൻസിക് കമ്പ്യൂട്ടർ സയൻസിൽ PhD ഹോൾഡറാണ്. കുഴൽമന്ദം ഗോപാലകൃഷ്ണ അയ്യരുടെ കീഴിൽ 11ാമത്തെ വയസ്സിൽ മൃദംഗ പഠനം തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മകനും കൂടിയായ ശ്രീ കുഴൽമന്ദം രാമകൃഷ്ണൻ്റെ കീഴിൽ ഉപരിപഠനം നടത്തി. നാദചന്ദ്രിക പുരസ്കാരം ഓഫ് സ്വാതി സംഗീത സഭ 2022 അവാർഡ് ജേതാവ് കൂടിയാണ്. ഇപ്പോൾ പാലക്കാട് ഫൈൻ ആർട്സ് സൊസൈറ്റിയിലെ ഗവൺമെൻറ് ബോഡി മെമ്പർ കൂടിയാണ് ശ്രീ ഡോക്ടർ അനിലക്കാട് ജയകൃഷ്ണൻ. അദ്ദേഹത്തെ നന്ദി മണ്ഡപത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഘട്ടത്തിൽ പക്കവാദ്യം ഒരുക്കുന്നത് ശ്രീ ഷിനു ഗോപിനാഥ്. കുമ്മനം ഹരീന്ദ്രനാഥൻ സാറിൻ്റെയും കോട്ടയം ഉണ്ണികൃഷ്ണൻ സാറിൻ്റെയും ശിഷ്യനായ അദ്ദേഹം ഇപ്പോൾ ചെന്നൈ ശ്രീ വി സുരേഷ്
അദ്ദേഹത്തിൻ്റെ കീഴിൽ ഉപരിപഠനം നടത്തി വരുന്നു. ശ്രീ ഷിനു ഗോപിനാഥിനും നന്ദി മണ്ഡപത്തിലേക്ക് സ്വാഗതം. കോട്ടുവാദ്യത്തിന് പക്കമേളമായി താളത്തിൽ ഇന്ന് ഉഷ വിജയകുമാറിൻ്റെ കൂടെ വന്നിരിക്കുന്നത് ശ്രീ കലാമണ്ഡലം ഹരികൃഷ്ണൻ, മൃദംഗ വിദ്വാനും കേരള കലാമണ്ഡലത്തിലെ സ്റ്റാഫുമാണ് ശ്രീ കലാമണ്ഡലം ഹരികൃഷ്ണൻ. അദ്ദേഹത്തിനും നന്ദി മണ്ഡപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
Thank you.